വീണ്ടും ഒരു യാത്രയിലേക്കാണ്. ഈ ടൈം നമ്മൾ പോകുന്നത് പ്രകൃതിയെ അതിൻ്റെ ഭംഗിയിൽ കാണുവാനും എക്സ്പീരിയൻസ് ചെയ്യാനുമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്ക് പ്രകൃതിയെ തൊട്ടറിയാൻ എന്തും ക്രേസ് തന്നെയാണ്. സോ ആ ഒരു എക്സ്പീരിയൻസിലേക്ക് നിങ്ങളെല്ലാവരെയും കൂടെ കൊണ്ടുപോവുകയാണ്. നമ്മൾ ഇന്ന് പോകുന്നത് മൂന്നാറിലേക്കല്ല, മൂന്നാറിൻ്റെ ബേസ് ക്യാമ്പ് എന്ന് വിളിക്കാൻ പറ്റുന്ന അടിമാലി എന്ന സ്ഥലത്തേക്കാണ്. അതൊരു ടെൻറ്റ് ക്യാമ്പിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി. ഇതുവരെ നമ്മൾ ക്യാമ്പിംഗ് ചെയ്തിട്ടില്ല, ടെൻറ്റിൻ്റെ ക്യാമ്പിംഗ് ചെയ്തിട്ടില്ല പേഴ്സണലി ഞാൻ. സോ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ക്യാമ്പിംഗ് ആണെന്നാണ് പറഞ്ഞു കേട്ടത്. നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാതെ. ഈ വീഡിയോ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. ടെൻറ്റിങ്ങിൻ്റെ വല്ലാത്തൊരു എക്സ്പീരിയൻസും അതിനിടയ്ക്ക് കിട്ടിയ ക്ലൈമറ്റിൻ്റെ അഡ്വാൻറ്റേജും ഒക്കെ നമുക്ക് കണ്ടുപോകാം. ഈ വിഷ്വൽസിൽ കാണുന്ന പോലെ തന്നെ ഐ ക്യാച്ചിങ് ആയിട്ടുള്ള ഒരു സ്ഥലങ്ങളാണ് ഈ പോകുന്ന വഴിയിലേക്ക് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ ചേർത്തലയിൽ നിന്നാണ് ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ചേർത്തലയിൽ നിന്നും എറണാകുളം, മരട് വഴി കോലഞ്ചേരി, കോതമംഗലം, അടിമാലി ഇതായിരുന്നു റൂട്ട്. ഈ അടിമാലി ടൗൺ എത്തണ്ട കേട്ടോ. ഈ അടിമാലി ടൗണിന് ഏകദേശം 10 കിലോമീറ്റർ മുമ്പാണ് ഈ ടെൻറ്റിങ്ങിൻ്റെ ക്യാമ്പ് സൈറ്റ് ഉള്ളത്. കഴിവതും ഏർലി മോർണിംഗ് തന്നെ ഇതിലൂടെ ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക. ഡ്രൈവിംഗ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു സജഷൻ. നമ്മൾ സ്പോട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഏകദേശം. വിഷ്വൽസിൽ കാണുന്ന പോലെ തന്നെ മുകളിലേക്കുള്ള കയറ്റ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് തന്നെ വ്യൂ നല്ല രീതിയിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ബൈക്കിലാണ് യാത്ര ചെയ്തത്. ബൈക്കിലോ കാറിലോ നമുക്ക് വരാവുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു കയറ്റമുണ്ട് മുകളിലേക്കുള്ള ഏരിയ. പിന്നെ റോഡ് കുറച്ച് ഭാഗത്ത് മോശം കണ്ടിരുന്നു നമ്മൾ വന്ന സമയത്ത്. മഴയുടെയൊക്കെ ഒരു ഇഷ്യൂ കൊണ്ടായിരിക്കാം. ബട്ട് ഒരു മീഡിയം എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവിംഗ് സ്കില്ലുള്ളവർക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് മുകളിലേക്ക് വരാം. നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. സോ ഇവിടെ നിന്ന് നമ്മുടെ എക്സ്പീരിയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഏകദേശം 5 ഏക്കറിൽ നിൽക്കുന്ന ഈ ക്യാമ്പ് സൈറ്റിൽ എവിടെ നോക്കിയാലും പച്ചപ്പിൻ്റെ അതിപ്രസരം എന്നൊക്കെ പറയാവുന്ന പോലെ തന്നെയാണ്. ഇവിടെയാണ് നമ്മുടെ കണ്ണുകളും ബോഡിയും ഒക്കെ സ്റ്റക്കാവുന്നത്. ഏകദേശം 1500 അടി പൊക്കമുള്ള ഈ പാറയുടെ അറ്റത്ത് നിന്ന് പ്രകൃതിയെ നമ്മൾ സ്ട്രെയിറ്റായി കാണുന്ന ആ വ്യൂ. ഇതുപോലുള്ളൊരു സ്പോട്ടിൽ ഒരു പകലും രാത്രിയും ടെൻറ്റിൽ ചിലവിടുക എന്ന് പറയുന്നത് തന്നെ എക്സൈറ്റ്മെൻ്റ് അല്ലേ.
ഈ സ്പോട്ടിൽ നിന്നും നോക്കുവാണെങ്കിൽ പാൽക്കുളമേട്, കോട്ടപ്പാറ, കാറ്റാടിക്കടവ്, ആനപ്പാറ എന്ന് പറയുന്ന എല്ലാ സ്പോട്ടിലേക്കും നമുക്ക് വ്യൂ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നല്ല പക്ക സൺലൈറ്റ് ആണെങ്കിൽ കൊച്ചിൻ എയർപോർട്ടും കൊച്ചിയിലെ ഫ്ലാറ്റുകളൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. നല്ല ഒരു ഡേ ക്ലൈമറ്റാണ് ഇപ്പോൾ. ദൂരത്താ കാണുന്നത് ഇവിടെ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റാൻഡിങ് ഡെക്കാണ്. നമുക്ക് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് നോക്കാൻ പോയി. മരങ്ങളും മുളകളും കൊണ്ടാണ് ഈ ഡെക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. കുറച്ച് താഴേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് നേച്ചർ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റപ്പായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ മലയുടെ സ്റ്റാർട്ടിങ് ഏരിയയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സേഫാണ്, വേറെ ഇഷ്യൂസൊന്നുമില്ല ഇവിടെ. ഇവിടെ നിന്നും നോക്കുവാണെങ്കിൽ 180 ഡിഗ്രിയിൽ നമുക്ക് ഈ വ്യൂ സെറ്റ് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അങ്ങനെയാണ് ഈ ഡെക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. വെയിൽ മാറി ഇവിടെ മഴയായി. മഴയത്ത് പച്ചപ്പ് ഒന്നുകൂടി കോൺട്രാസ്റ്റായി എന്ന് വേണം പറയാൻ. ഇവിടെ ഒരു കഫറ്റേരിയ കോമൺ ആയിട്ടുണ്ട്. മഴ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ കെയർ ടേക്കർ ബ്ലാക്ക് ടീ സെറ്റാക്കി കൊണ്ടുവന്ന് തന്നു. അറിയാലോ മഴയത്ത് ബ്ലാക്ക് ടീ കോമ്പിനേഷൻ എങ്ങനെ ഇരിക്കും എന്നുള്ളത്. ടെൻറ്റ് സ്റ്റേ അല്ലാതെ തന്നെ ഈ കാണുന്ന 2 ടൈപ്പ് അക്കോമഡേഷൻ ഇവിടെ ഉണ്ട്. ഒരു ട്രീ ടോപ്പ് മോഡലായിട്ടുള്ളൊരു കോട്ടേജും മുള കൊണ്ട് ടോട്ടലി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന ഒരു കോട്ടേജും. ഇതുവരെ കണ്ടത് ഇവിടുത്തെ ഒരു റൗണ്ടപ്പാണ്. ഇനി നമ്മുടെ മെയിൻ ഹൈലൈറ്റായ ടെൻറ്റിലേക്ക് പോയാലോ? ആക്ച്വലി വീഡിയോയിൽ ആദ്യം കണ്ട 3 ടെൻറ്റുകളിൽ ഒന്നാണ് നമുക്ക് സെറ്റ് ചെയ്തിരുന്നത്. അപ്പോഴാണ് വേറൊരു ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ടെൻറ്റ് കണ്ണിൽപ്പെട്ടത്. സോ ആ ടെൻറ്റ് നമ്മൾ ചൂസ് ചെയ്തു. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് ഈ പ്രോപ്പർട്ടിയുടെ എക്സ്ട്രീം കോർണറാണ്. സോ അതാണ് എനിക്ക് തോന്നിയൊരു ഹൈലൈറ്റും. നല്ല ഒരു സീനറി വ്യൂവും നല്ല പച്ചപ്പും ചെടികളൊക്കെ സറൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു പക്കാ ടെൻറ്റ്. അപ്പോൾ മഴ കഴിഞ്ഞു, കോട ഇറങ്ങി തുടങ്ങി. അങ്ങനെ വെയിലും മഴയും കോടയും നിറഞ്ഞ ഒരു ദിവസം. എന്നാ ബ്ലെസ്സിങ് ആണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുവാണെങ്കിൽ. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ മലനിരകളിൽ ഈ അനുഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാതെ എന്ത് ജീവിതം അല്ലേ? ഞങ്ങൾ ഏതായാലും അത് എൻജോയ് ചെയ്തു ആദ്യമായി. ഈ ടെൻറ്റിൽ നിന്നും പുറത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ആക്ച്വലി ഇത് റെഡിമെയ്ഡ് ടൈപ്പ് ടെൻ്റ് അല്ല. ഗ്രൗണ്ടിൽ നിന്നും ലിഫ്റ്റ് ചെയ്ത് കസ്റ്റമായി ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ടൈപ്പാണ്. സോ ഇതിൽ 3 പേർക്ക് സ്പേഷ്യസ് ആയിട്ട് തന്നെ സെറ്റിൽ ചെയ്യാൻ ഈസി ആയിട്ട്. സോ ഈ ദിവസത്തെ നൈറ്റ് ഞങ്ങൾ ടെൻറ്റിൽ കംഫർട്ടായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഇനി ഡേ 2 ആണ്. രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. രാവിലെ എഴുന്നേറ്റ് ടെൻറ്റ് ഓപ്പൺ ചെയ്താൽ കാണുന്നത് ഇളം വെയിലടിച്ച് പരന്ന് നിൽക്കുന്ന നമ്മുടെ
മലനിരകളെയാണ്. ഇതുവരെ കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആണത്. ഇവിടം വിട്ട് തിരിച്ച് മല ഇറങ്ങി വീട്ടിലെത്തിയാലും ഈ ഒരു വ്യൂ മൈൻഡിൽ നിന്ന് വിട്ടുപോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാവിലെ ഓരോ ബ്ലാക്ക് ടീ ഒക്കെ കുടിച്ച് ഇവിടെ ഇരിക്കാൻ ഇന്ന് മാത്രമല്ലേ പറ്റുമെന്ന് ഓർക്കുമ്പോൾ ശരിക്കും ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ തീർത്തും എക്കോ ഫ്രണ്ട്ലി ആണ്. പ്ലാസ്റ്റിക് വേസ്റ്റേജൊക്കെ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ അവർ കീപ്പ് ചെയ്ത് ഡിസ്പോസ് ചെയ്യുന്നുണ്ട് ക്ലിയറായിട്ട്. സോ പ്രകൃതിയെ സ്നേഹിക്കുന്ന ഫാമിലിക്കും ബാച്ചിലേഴ്സിനും ഇവിടെ നല്ലൊരു സ്റ്റേ എക്സ്പീരിയൻസ് ആയിരിക്കും തരുന്നതെന്നുള്ളത് ഉറപ്പാണ്. വലിയ ഹെവി തണുപ്പൊന്ന് പറയാൻ പറ്റില്ല, ബട്ട് എല്ലാവർക്കും ഒരുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെറ്റർ കൂളിംഗ് ഇവിടെയുണ്ട്. ഇപ്പം കുഞ്ഞുങ്ങൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഒരു പക്ക ക്ലൈമറ്റ്, ഹെവി ആയിട്ടില്ല എന്നാലും പക്ക ക്ലൈമറ്റ് ആയിട്ട് ഇവിടെ നമുക്ക് രാത്രിയൊക്കെ ആണെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ട് നല്ലപോലെ. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ട്രീ ടോപ്പ് ടൈപ്പ് വരുന്നൊരു കോട്ടേജ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. സീനറി ടോപ്പ് വ്യൂവിൽ നിന്നും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ രാത്രി ഭയങ്കര വിജനത ആയിട്ടുള്ളൊരു ഏരിയയാണ് ഇവിടെ. സോ ഒരു ശല്യമില്ലാതെ കംഫർട്ടായിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ. ഞങ്ങൾ താമസിച്ച നൈറ്റ് ഏകദേശം ഒരു 18 to 20 ഡിഗ്രി കൂളിങ് നൈറ്റ് ഫീൽ ചെയ്തിരുന്നു. ഈ കാണുന്നത് മുള കൊണ്ടുണ്ടാക്കിയ ഒരു കോട്ടേജാണ്. ഇതിനുള്ള ടെമ്പറേച്ചർ ബാലൻസ് ആയിരിക്കും എന്നാണ് പറയുന്നത്. സോ ഞങ്ങളുടെ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങാനുള്ള മൈൻഡിലാണ്. റിയലി ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയി മാറി. നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഒരു ദിവസത്തെ വെയിലും മഴയും കോടയും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. എല്ലാവരും തിരക്കുകളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ഒരു ദിവസം ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യൂ. നമ്മുടെ സ്വന്തം കേരളത്തിലെ ഹിൽ സ്റ്റേഷൻ്റെ ഭംഗി എക്സ്പ്ലോർ ചെയ്യും. ഇവിടുത്തെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ
നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാം. ഏറ്റവും അടുത്ത് തന്നെ റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കാം. Thank you for your time and support. Keep supporting us by like, share and subscribe our channel, Escape Voyage.